സിനിമാ ചാനൽ ഞാൻ സഞ്ജയ്. ഞാൻ വന്നിരിക്കുന്നത് തടം എന്ന അരുൺ വിജയ് നായകനായ വന്ന തടം എന്ന മൂവി തമിഴ് മൂവിയുടെ റിവ്യൂമായിട്ടാണ്. എന്റെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും മറക്കാതെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തടത്തിന്റെ റിവ്യൂയിലേക്ക് വരാം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഇതൊരു വളരെ മികച്ച സിനിമ. എന്നു പറഞ്ഞാൽ ഈ അടുത്ത് തമിഴിൽ ഇറങ്ങിയത്, ഈ വർഷം ഇറങ്ങിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയും ഈ കുറച്ച് കാലം കൂടി തന്നെ ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച 10, എനിക്ക് ഇഷ്ടപ്പെട്ട തമിഴിൽ നിന്ന് ഇഷ്ടപ്പെട്ട 10 സിനിമകളിൽ ഒന്നായിട്ട് തന്നെ ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യും. കാരണം അത്രയ്ക്ക് ഒരു മികച്ച സിനിമയായിരുന്നു തടം എന്ന ഈ അരുൺ വിജയ് നായകനായ ഈ സിനിമ. അപ്പോൾ ഈ പടത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കുറച്ചൊരു കാര്യം പറയാം. ഞാൻ ഈ സിനിമയ്ക്ക് പോയപ്പോൾ ഈ സിനിമ കാണാൻ വളരെ ആൾക്കാർ കുറവായിരുന്നു. പടം തിയേറ്ററുകാർ ഇടില്ല എന്ന് വരെ പറയേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അതിനുശേഷം ഞാൻ ചെന്നപ്പോൾ ഒരു 10:30 കൂടിയാണ് ഞാൻ തിയേറ്ററിൽ എത്തിയത്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 5-6 പേർ മാത്രമേ ഈ പടം കാണാനുള്ളൂ, അതുകൊണ്ട് മിക്കവാറും കാണില്ല എന്നൊക്കെ വളരെ നിരാശയിൽ ഇരുന്നൊരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഒരു പടം ഒരു 10:30 ഓളം ആയപ്പോഴാണ് പടത്തിന്റെ ഷോ തുടങ്ങിയത്. കാരണം അതിനുള്ളിൽ കുറച്ചുപേരൊക്കെ വന്നൊരു 10 പേരോളമേ ആയിട്ടുള്ളൂ, ഒരു 15 പേരോളം ഇല്ലാതെ ഈ സിനിമ ഇടില്ല എന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം പിന്നെ വന്ന കുറച്ചുപേരെയൊക്കെ ഞങ്ങൾ ഇത് നല്ല പടം ആണെന്നൊക്കെ പറഞ്ഞ് കുറച്ചുപേരെയൊക്കെ ഒന്ന് വിളിച്ച് കയറ്റി. അതിനുശേഷമാണ് ഈ പടം ഇടാൻ തിയേറ്ററുകാർ തീരുമാനിച്ചത്. കാരണം അതിനു മുമ്പേ പടം ഇടില്ല എന്നൊരു അവസ്ഥയായിരുന്നു. അതിനുശേഷം 11:30 പടം തുടങ്ങി. ഇനി പടത്തിലേക്ക് നമുക്ക് വരാം. പടത്തിലേക്ക് വരുവാണെങ്കിൽ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയാവുന്ന ഒരു സിനിമയാണ്. ഇതൊരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറയാം, ഒരു അൺപ്രഡിക്റ്റബിൾ ക്ലൈമാക്സ് ഉള്ള സിനിമ, ഒരു സൈക്കോ എന്ന് പറയാം, ഒരു എന്തൊക്കെയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടൈപ്പിൽ നമുക്ക് ഈ ജേണൽ ഈ സിനിമയെ എത്തിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഒരു ഒരു എല്ലാം കൂടി കലർന്ന ഒരു സിനിമ എന്ന് പറയേണ്ട ഒരു സിനിമ തന്നെയാണ് തടം എന്ന ഈ സിനിമ. അപ്പോൾ ഈ സിനിമയുടെ ഒരു ഒരു സ്റ്റോറിയിലേക്ക് അല്ലെങ്കിൽ ഒരു പശ്ചാത്തലത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു കൊലപാതകം, അതിനെ തുടർന്നൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതാണ് ഈ സിനിമ. അല്ലാതെ ഇതിന്റെ മണ്ടയ്ക്കോട്ടൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ഈ പടത്തിലേക്ക് പറയേണ്ടത് ഇത് അരുൺ വിജയ് ഡബിൾ റോളിലാണ് എത്തിയിരിക്കുന്നത്. അത് ട്വിസ്റ്റ് ഒന്നുമല്ല കേട്ടോ, അത് സാധാ പോസ്റ്ററിലെല്ലാം തന്നെ അവർ എന്താ പറഞ്ഞിട്ടുള്ളത്. പടം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് അരുൺ വിജയ് ഡബിൾ റോളിലാണുള്ളത്. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും സസ്പെൻസും ട്വിസ്റ്റും ഒക്കെ ഉള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശകലം സ്ലോ ആയിട്ടാണ് തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരം ശൈലിയിലുള്ള ത്രില്ലർ സിനിമകൾ എങ്ങനെ ആണോ അതേ രീതിയിൽ ഒരു വ്യത്യസ്തത അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ തുടങ്ങി ഒരു 10, 20, 30 മിനിറ്റ് ആയതിന് ശേഷം ഈ പടം ഒന്ന് വേറെ ഒന്ന് ഒരു ആ പശ്ചാത്തലം ഒന്ന് മാറി അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത രീതിയിലേക്ക് ഈ സിനിമ വരാൻ തുടങ്ങിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം അതിനുശേഷം ഒരു ഇന്റർവെല്ലിന് മുമ്പ് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പുള്ള സിറ്റുവേഷൻ തൊട്ട് നമുക്ക് വേറെ ലെവലാണ് പടം. കാരണം നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും മികച്ച ഒരു ഇതായിരുന്നു. കാരണം അത്രയ്ക്ക് നമുക്കൊരു ഒരു എന്താ പറയാന്ന് പറഞ്ഞാൽ ഒരു വളരെയധികം നമുക്ക് ക്യൂരിയോസിറ്റി അങ്ങനെയെല്ലാം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന്റെ ശേഷം സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണ്. സെക്കൻഡ് ഹാഫ് നമ്മൾ വട്ടടിച്ചിരുന്നു, ഒരുമാതിരി എന്താ പറയണ്ടേ, ഒരു നമുക്കൊരു രാഷ്ട്രീയ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടായോ അത് തന്നെ ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകും. പിന്നെ ഇതിന് ശേഷം ക്ലൈമാക്സിൽ ഒരു സീനുണ്ട്, ഒരു എസ്ഐയുടെ ഒരു സീനുണ്ട്. ഞാൻ ഒന്നായിട്ട് പറയല്ല, ഈ ഇതിന്റെ എല്ലാം മനസ്സിലായി കഴിയുമ്പോൾ ആ എസ്ഐയുടെ ഒരു മനസ്സിലൊരു ലേഡിയായിട്ട് വരുന്ന ആഴ്ച എസ്ഐയുടെ ഒരു എന്താ പറയേണ്ടത് ആ എസ്ഐയുടെ ഒരു പ്രകടനം ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വട്ടടിച്ചൊരു തല കറങ്ങുന്ന രീതിയിലുള്ള ഒരു ആക്ടിങ് ഒരു രീതിയിൽ ആ ഒരു സീന് കാണിച്ചു തരുന്നുണ്ട്. അത് തന്നെയായിരിക്കും ഈ സിനിമ കണ്ട ശേഷം നിങ്ങൾ ഓഡിയൻസിനും ഉണ്ടാകുന്നത്. കാരണം ഒരു ഇതെല്ലാം കൂടി കൂട്ടിക്കൊഴിച്ച് ലാസ്റ്റ് എന്തൊക്കെയാണ് നടന്നതെന്ന് കൃത്യം ഒരു പേസ് രീതി നല്ല കൃത്യ സ്ട്രെയിറ്റ് രീതിയിൽ തന്നെ നമുക്ക് ഡയറക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ നമുക്കത് ആ സിനിമയെ അത്രത്തോളം നമുക്ക് എന്താണ് പറയുക അത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടും. കാരണം നമ്മൾ നിന്ന് കൈയടിച്ചു പോകും. കാരണം അത്രയ്ക്കും മികച്ച രീതിയിൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചിന്തയിൽ വന്നിട്ടുണ്ട്, എന്തൊക്കെ സംശയം വന്നിട്ടുണ്ട്, ഒരു ലോജിക്കില്ലായ്മ പോലും തോന്നാതെ കൃത്യം എല്ലാം ഒരു ഓരോ സെക്കൻഡ് ഓരോ സീൻ എന്തൊക്കെ നമുക്ക് സംശയം വന്നാൽ അതെല്ലാം പടിയായി തന്നെ ഇതിനകത്ത് ഡയറക്ടറെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പറയേണ്ടത് ഇതിനകത്തെ മികച്ച കഥാപാത്രമായ അരുൺ വിജയ് വന്നിട്ടുണ്ട്. അരുൺ വിജയുടെ പ്രകടനം വളരെ മികച്ചായിരുന്നു. പിന്നെ അരുൺ വിജയ് കൂടാതെ നിങ്ങൾക്ക് പരിചയം കാണാൻ സാധ്യത എസ് ഐ ആയിട്ട് വരുന്ന ഒരു ലേഡി ഉണ്ട്. അവരും ഒരു രണ്ടു മൂന്ന് പടത്തിൽ ഞാൻ തമിഴ് സിനിമയിൽ കണ്ടു. അവർ പേരെന്താണെന്ന് എനിക്കറിയില്ല. ബാക്കി നമുക്ക് അറിയാത്ത ഒരു കാസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ യോഗിബാബു മികച്ച കഥാപാത്രമായിരുന്നു. ബാക്കി എല്ലാവരും നമ്മൾ ആദ്യം കണ്ടു പരിചയമില്ലാത്തവരായിരുന്നു. പിന്നെ പറയേണ്ടത് പിന്നെന്താണ് ഈ സിനിമ ഏതൊരു പ്രേക്ഷകർക്കായിരിക്കും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും ഇൻവെസ്റ്റിഗേഷൻ ഉള്ള അല്ലെങ്കിൽ സൈക്കോ അല്ലെങ്കിൽ എന്തോ നിങ്ങളെ എന്തോ ടെൻഷൻ അടിപ്പിച്ച് അല്ലെങ്കിൽ ഒരുമാതിരി വളരെയധികം നിങ്ങളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പിടിച്ചിരുത്താൻ കഴിയുന്ന സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക്
തീർച്ചയായും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ഇടാം, കാരണം നിങ്ങൾ ഒരിക്കലും ഈ സിനിമ നിരാശപ്പെടുത്തില്ല, അത് ഞാൻ 100% ഉറപ്പ് തരുന്നു. പിന്നെ ഞാൻ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മകൾ തിരുമണി എന്ന് പറയുന്ന ഡയറക്ടറാണ് ഇത് ഈ കഥ അല്ലെങ്കിൽ ഈ സിനിമ എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു കയ്യടി നൽകേണ്ടതുണ്ട്, കാരണം ഒരു നല്ലൊരു കഥയും ആ കഥ വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നമ്മളിലേക്ക് നല്ല രീതിയിൽ തന്നെ എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതൊരു ട്രൂ ഇവന്റ് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്, കാരണം ഇതുകൂട്ടുള്ള സംഭവങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ചേർക്കാം, ആ ഒരു ഇത് പറ്റുന്നെങ്കിൽ ചേർക്കാം, കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ കുറെ സംഭവങ്ങൾ അത് അവസാനം എല്ലാം തീർന്നു കഴിയുമ്പോൾ ആ ഒരു കാണിക്കുന്നുണ്ട് അതിനെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇതിനു മുമ്പേ നടന്നിട്ടുള്ള ഈ രീതിയിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും. പിന്നെ പറയേണ്ടത് ഈ സിനിമ തീർച്ചയായും എല്ലാവരും പോയെന്ന് വിചാരിക്കും, കാരണം ഇന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഇത്രയും മികച്ച ഒരു സിനിമയ്ക്ക് ഇത്രയ്ക്കും പോപ്പുലാരിറ്റി ലഭിക്കുന്നില്ല. കാരണം ഒരു വളരെ മികച്ച എന്താ മസ്റ്റ് ആയിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം, വിജയിപ്പിക്കണം ഈ സിനിമ, അത്രയ്ക്കും മികച്ച സിനിമയായിട്ടാണ് എനിക്കിത് തോന്നിയത്. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ ഇങ്ങനെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വളരെയായിട്ട് ആളുകൾ കയറാതിരുന്നതിന്, പിന്നെ ഇത് തമിഴ് സിനിമയോട് തമിഴ്നാട്ടിൽ ഇപ്പോൾ നല്ല രീതിയിൽ കളക്ഷൻ ഉണ്ടെന്നാണ് ഇപ്പോൾ കേട്ടത്, ഹൗസ് ഫുൾ ഷോയും നടന്നു പോകുന്നുണ്ട്. എന്നാൽ കൂടി ഇങ്ങനെയുള്ള സിനിമകൾ കേരളത്തിലെ തിയേറ്ററിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ഒരു പരിശ്രമം കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ഈ പടം ഒന്ന് കണ്ട് വിജയിപ്പിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള പടങ്ങൾ ഇനിയും കേരളത്തിൽ വരികയുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിലെ തിയേറ്ററിൽ റിലീസാവും. അല്ലെങ്കിൽ ഇപ്പൊ രാക്ഷസനൊക്കെ പോലെ, രാക്ഷസനെ ഇതുപോലെ തന്നെയായിരുന്നു, ഒരു മാസത്തോളം ആയിക്കെ, ഒരു മാസം അവിടെ ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് രാക്ഷസന്റെ ഒരു കേരളത്തിലെ ഒരു ഒരുമാതിരിപ്പെട്ട തിയേറ്ററിലൊക്കെ എത്തിച്ചേരാൻ സാധിച്ചത്. അതുപോലെ ഒരു അവസ്ഥ ഈ സിനിമയ്ക്ക് വരാതിരിക്കട്ടെ. ഒരുമാതിരിപ്പെട്ട ഒരു 19 തിയേറ്ററോളം ഈ സിനിമ ഉണ്ട് ഞങ്ങളവിടെ, ഈ സിനിമ ഞങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്തുള്ള ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമായി. അപ്പോൾ ഞാനൊരു വലിയ ലോങ് ആയ വീഡിയോ അതുകൊണ്ട് നിർത്തുന്നു. ഈ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന ഒരു റേറ്റിംഗ് 4.25/5 ആണ്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് തീർച്ചയായും പോയി കാണുക, ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് നിർത്തുന്നു പറഞ്ഞാൽ വളരെ കൂടുതൽ ദൈർഘ്യം വളരെ കൂടിയിരിക്കുന്നു. അപ്പോൾ